കുറച്ചും കൂടെ ഒരു ഒരു ഇമോഷണൽ കണക്ട് വരേണ്ട ഒരു സിനിമയും കൂടെയാണ്. ആ രീതിയിൽ പ്രേക്ഷകർ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. കാരണം ആ രീതിയിലുള്ള മേക്കിങ്ങും പാറ്റേണും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിലുള്ളത്, ചാവേറിലുള്ളത്. വെറും ആക്ഷൻ എന്നതിനേക്കാൾ ഉപരി കുറച്ചും കൂടി ഇമോഷണൽ കണക്റ്റുള്ള ഒരു ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിൽ ആണ് എനിക്ക് ചാവേർ ഫീൽ ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് അത് കണക്ട് ആവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു അടിപൊളി ചാക്കോച്ചന പ്രതീക്ഷിച്ചാൽ ഞങ്ങൾക്ക് അടിപൊളി ചാക്കോച്ചനെ കാണാൻ കഴിയും. അടിപൊളി എന്നതിനേക്കാൾ ഉപരി ആ ഒരു കഥാപാത്രത്തെ കാണാനായിട്ട് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സോക്കോളൊരു ഒരു ക്ലീഷ് അടിപൊളി എന്നതിനേക്കാൾ അപ്പുറം ഉള്ള ഒരു ഒരു ഇമോഷണൽ കണക്റ്റുള്ള, അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക, മനുഷ്യൻ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ ഹീറോ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ നോക്കാതെ ഒരു കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അശോകനെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ഓക്കെ, വളരെ അടിപൊളി, ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ ടിൻചേട്ടൻ പടത്തിൽ ഫുൾ ബാക്ക് ടു ബാക്ക് അലിപ്പും ദേഷ്യവും ഉള്ളൊരു ക്യാരക്ടറാണെങ്കിൽ ഇതിൽ വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടർ. എൻ്റെ ആഗ്രഹം പോലെ തന്നെ ഓരോ പടം ഓരോ മാറി മാറി നിൽക്കണം എന്നുള്ള രീതിയിൽ തന്നെ കിട്ടിയ ഒരു ക്യാരക്ടർ പോലെ ഫീൽ ചെയ്യുന്നു. കാരണം ടിനിച്ചേൻ്റെ പടത്തിൽ ഓൾറെഡി അങ്ങനത്തെ ഒരു ക്യാരക്ടർ പ്ലേസ് ചെയ്ത് കിട്ടുമ്പോൾ അടുത്ത പടത്തിൽ റിപ്പീറ്റ് ചെയ്യാണ്ട് വേറൊരു ക്യാരക്ടറിലേക്ക് വിളിക്കുമ്പോൾ കൂടുതൽ സന്തോഷമാണ്. അതും ഇങ്ങനത്തെ ഒരു നല്ലൊരു ഒരു സീൻ പടമായപ്പോൾ വളരെയധികം സന്തോഷം, ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. കാരണം ആ സീക്വൻസൊക്കെ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ശരിക്കും കണ്ടൊക്കെ നിറഞ്ഞ്. പക്ഷേ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. ഒരുപാട് സന്തോഷം. അതായത് ഇന്നത്തെ ഒരു വലിയ സിനിമേൻ്റെ ഭാഗം ഭാവം കഴിഞ്ഞതിൽ തന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. പ്രത്യേകിച്ച് ടിഞ്ഞു പാപ്പച്ചൻ്റെ പടത്തിനെ കുറിച്ചൊക്കെ മുന്നേ അറിയാം. ഇതിലേക്ക് തന്നെ പടത്തിലേക്ക് വിളിക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. അതിപ്പം കണ്ടിട്ട് കണ്ണു നിറഞ്ഞു എന്ന് തന്നെ പറയാം. അത്രയും എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തിലാണ്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾ ജോലി ഇവിടെ കഴിഞ്ഞത്. അപ്പോൾ അത് ചിന്തിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഈ വീരവാദങ്ങളൊന്നും നമ്മൾ മുഴക്കുന്നില്ല. നിങ്ങളുടെ എക്സ്പീരിയൻസ് സിനിമയുടെ പ്രവർത്തിച്ചവരെല്ലാം വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ്. ജോയിയേട്ടൻ്റെ ഒരു എഴുത്ത് നമ്മളതിനു മുമ്പ് ഷട്ടർ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടപ്പോൾ അതിലൊരു ചെറിയ സിറ്റുവേഷനിൽ രണ്ടുപേരൊരു സ്ഥലത്ത് ആ ഒരു പെടലിൽ അവരൊരു ദിവസം മുഴുവൻ രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടുന്നതുമാണെങ്കിൽ ഇതൊരു പകലാണ്. അസാധാരണമായ പല സംഭവങ്ങളും വളരെ സാധാരണമായിട്ട് നടക്കുന്നൊരു നാടാണ് നമ്മുടെ. അത്തരത്തിലുള്ള ഒരു അങ്ങനെ ചിന്തിച്ചാൽ സാധാരണമെന്ന് തോന്നുന്നൊരു കാര്യത്തെ ടിനു വളരെ ഗംഭീരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ടേക്കിങ്സ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു എക്സിക്യൂഷൻ കൊണ്ടും എല്ലാം വളരെ ഗംഭീരമാക്കി ഒരു ദിവസം മുഴുവൻ വളരെ രസകരമായിട്ട് തോന്നുന്നു. ഇനി സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ടിനുവിൻ്റെ മുൻപടം ഔട്ട് ആക്ഷൻ അല്ല ഈ സിനിമയിൽ എനിക്ക് കാണാൻ പറ്റും. ആക്ഷൻ എൻ്റെ ഒരൊറ്റ സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഈ സിനിമ മുഴുവനെ പോയിരിക്കുന്നത്, എൻ്റെ ക്ലൈമാക്സ് വരെ എത്തിയിരിക്കുന്നതും. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ്, ഒരു കാഴ്ചയിൽ പുതിയ അനുഭവം തരുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ള പ്രിൻസിപ്പൽ ഓഫീസിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ ഒരു ത്രൂ ഔട്ട് ആക്ഷൻ അല്ല ഈ സിനിമയിലുള്ളത്. ഇതൊരു ഒരു ദിവസത്തെ കഥ എന്ന് വേണം നമുക്ക് പറയാം. ഒരു ഒരു രാത്രി രാത്രി എത്തുമ്പോഴേക്കുള്ള ഒരു നാല് പേരുടെ സിനിമ നന്നായിരുന്നു. ടിനുചേട്ടൻ്റെ മേക്കിംഗ് വളരെ നന്നായിരുന്നു. സിനിമാഗ്രഫി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും എല്ലാം നന്നായിരുന്നു. ചാക്കോച്ചൻ്റെ ഒരു ഡിഫറെൻറ്റ് ലുക്കായിട്ടാണ് തോന്നിയത്. ആ അടിപൊളിയായിരുന്നു. ചാക്കോച്ചൻ്റെ വ്യത്യസ്തമായൊരു അഭിനയം കണ്ടായിരുന്നു. ടിനു പാപ്പച്ചൻ മാജിക്, അങ്ങനെ പറയാം. ഒരു ഇതുവരെയുള്ള ടിനു പാപ്പച്ചൻ്റെ മൂവിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഒരു ട്രീറ്റ്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ചും മൊത്തത്തിൽ ഒരു ക്രൈം ത്രില്ലർ അങ്ങനെ അതിനേക്കാളും അപ്രത്യേകത്തൊരു ഒരു ആർട്ടിസ്റ്റിക് സ്പേസിൽ നിൽക്കുന്നൊരു സിനിമയാണ്. മേക്കിംഗ് വൈസ് എന്ന് പറയുമ്പോൾ കുഞ്ചാക്കോവനാണ് ഹൈലൈറ്റ്. ഇതുവരെ കണ്ടേക്കുന്ന ഒരു കുഞ്ചാക്കോവൻ അല്ല ഈ പടത്തിൽ. അപ്പോൾ ആ റോളിലിട്ട പുള്ളി കുറേ കഷ്ടപ്പെട്ടുണ്ട്, അത് തിയേറ്ററിൽ അറിയാൻ പറ്റുന്നുണ്ട്. പടം ഓവറോൾ ഇറ്റ്സ് എ ഗുഡ് മൂവി. എഡിറ്റിംഗ് നല്ലതാണ്, സിനിമാറ്റോഗ്രാഫിയിൽ നല്ലതാണ്. പിന്നെ ചാക്കോച്ചൻ്റെ പെർഫോമൻസ് സൂക്കറാണ്, ചാക്കോച്ചൻ്റെ മെയിൻ റോൾ. പിന്നെ ടിനു പാപ്പച്ചൻ ലിജു പല്ലിശ്ശേരിയുടെ സിസ്റ്റർ ആണ് തെളിയിച്ചു. ഇതിൻ്റെ ഡയറക്ഷനാണ്, ഇതിൻ്റെ മേക്കിംഗ് ആണ്. സൂപ്പർ സൂപ്പർ ഓർഡർ. കുഞ്ചാക്കോബോബൻ എന്ന നടനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. കൊള്ളാവോ ചാക്കോച്ചൻ മാമൻ എങ്ങനെയുണ്ട്? ഭയങ്കരം തന്നെ.
ഞാൻ പറയുന്നത് ശരിയല്ലേ, ബാക്കിയുള്ളവർ പറയണം. പെരുമാറുന്നൊരു ചാക്കോച്ചൻ തന്നെ, പെർഫോമൻസ് തന്നെയാണ് എല്ലാവരുടെയും പെർഫോമൻസ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ജസ്റ്റിൻ വർഗീസിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പിന്നെ ആശാനുണ്ടല്ലോ ടിനു ടിനു ബാബച്ചൻ. ചില പടങ്ങൾ നല്ല പടം, നല്ല പടം. ടിനു ബാബച്ചൻ പ്രതീക്ഷ കാട്ടോ കാത്തു